ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കയാക്കിങ്ങിൻ്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാട്ടർഫോൾ കാണാൻ പോയപ്പോൾ ആ റിവറിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കയാക്കിങ്ങിന് ഫേമസ് ആയിട്ടുള്ള റിവറാണ് ആ കാണുന്നതെന്ന്. അപ്പം നമ്മളവിടെ നിന്നപ്പോൾ തന്നെ ഒരു ഫാമിലി അന്ന് കയാക്കിങ്ങിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ അന്ന് നമ്മൾ ആ പാർക്കിൽ തന്നെ ഈ ഒരു സ്ലൈഡ് പോലെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ കയാക്കിംഗ് ബോട്ടുകൾക്ക് ഇറങ്ങിപ്പോകാൻ പറ്റിയ പോലത്തെ ഒരു സ്ലൈഡ്. അതിനുശേഷം അവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കയാക്കിങ്ങിന് വേണ്ടി തന്നെ. ക്ലൈമറ്റ് നല്ലതായിരിക്കുമ്പോഴൊക്കെ മിക്കപ്പോഴും ഈ ഒരു കയാക്കിങ് അവിടെ സ്ഥിരമുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. ടാറ്റാ.